പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പച്ചക്കള്ളം 32,000 വനിതകൾ ഇവിടുന്ന് ഭീകരപ്രവർത്തനത്തിന് വേണ്ടി റിക്രൂട്ട് ചെയ്ത് പോയി എന്ന് പറയുന്ന പച്ചനുണ ആ പച്ചനുണ പറയുന്നതിന് ഒരു അർത്ഥമുണ്ട് ഒരു രാഷ്ട്രീയമുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തെ കലാപ കലുഷിതമാക്കുക എന്ന സംഘപരിവാറിന്റെ അജണ്ടയാണ് അതിന് അടുത്ത വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് രക്ഷപ്പെട്ടുകൊണ്ട് തന്നെയാണ് അതുകൊണ്ടാണ് പണം മുടക്കി കേരളത്തിലെ മനുഷ്യന്റെ ഐക്യവും യോജിപ്പും തകർക്കുന്ന രൂപത്തിലുള്ള കള്ളം പറയുന്ന ഒരു സിനിമ അത് കേരളത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് നിയമപരമായ കാര്യങ്ങൾ രണ്ടാമണിക്കട്ടെ ഈ കേരളത്തിലെ മതേതരവാദികളായ ചിന്തിക്കുന്ന 100% ആളുകളും ആ സിനിമ കാണാതെ അത് ബഹിഷ്കരിക്കണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് അത് നടക്കും അതിപ്പോൾ ആരെയും നിയമപരമായി പോയി ഇത് പിന്നെ നേരിടാനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ളത് രണ്ടാമത്തെ പ്രശ്നമാണ് കേരളത്തിലെ ജനങ്ങളുടെ മനോഭാവമാണ് പ്രശ്നം ആ മനോഭാവം പോസിറ്റീവാണ് ഇത്തരമൊരു കള്ളത്തരം പറയുന്ന ഒരു സിനിമ കേരള സമൂഹം അംഗീകരിക്കില്ല വസ്തുതയുണ്ട് ഓക്കെ എന്താ പറയുന്നത് ഞാനൊരു കാര്യം ഉറപ്പിച്ചു വരട്ടെ ഒരു ഒരു സമൂഹത്തിൽ ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ ഇത്രയും മതസൗഹാർദ്ദിക്കുന്നു ഇവിടുത്തെ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഒരു അമ്മ പറ്റ മക്കളെ പോലെ ജീവിക്കുന്നു ഇങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ എന്തിനാണ് ഈ ഭിന്നിപ്പ് എന്തിനാണ് ഭിന്നിപ്പ് ഞാൻ ഇപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയതാണ് ഇവിടെ എല്ലാ ജാതി മതത്തിൽപ്പെട്ട ആളും വന്നിരുന്നില്ലേ ഞങ്ങളെല്ലാം അവരുടെ പ്രശ്നങ്ങൾ ചേർച്ചാൽ മത്സ്യത്തൊഴിലാളിയുടെ പ്രശ്നം ചേർച്ചയുന്ന് അല്ലെങ്കിൽ വനമേഖലയിൽ പോയി അവിടുത്തെ പാവപ്പെട്ട കൃഷിക്കാരുടെ പ്രശ്നം ചേർച്ചയുണ്ട് നമ്മുടെ നാട്ടിൽ എന്തിനാണ് ഈ പാവപ്പെട്ട മുസ്ലിമിനെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കുന്നത് ഇപ്പോൾ ഉദാഹരണം പറയാം ലവ് ജിഹാദ് പറഞ്ഞു ഇവിടുത്തെ ക്രൈസ്തവ വീടുകളിലാണ് പോയി പറയുന്നത് ക്രിസ്ത്യാനികളായ പെൺകുട്ടികളെ ഈ മുസ്ലിം തീവ്രവാദത്തിന് വേണ്ടി മുസ്ലിങ്ങൾ കല്യാണം കഴിക്കുന്നു അങ്ങനെയാണ് ക്രിസ്ത്യാനി ആയിട്ടുള്ള ആമ്പിള്ളേർ മുസ്ലിം പെൺപിള്ളേരെ കല്യാണം കഴിച്ചിട്ടില്ലേ കഴിച്ചിട്ടില്ലേ ഹിന്ദുക്കളായ ആമ്പിള്ളേർ മുസ്ലിം പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ടില്ലേ കേരളത്തിൽ ഇല്ലാത്ത നുണ പറയുക ഇതൊക്കെ ഉണ്ടാകും ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾ കല്യാണം കഴിച്ചിരിക്കും എല്ലാ കമ്മ്യൂണിറ്റി പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കും ഇല്ലാത്ത ഒരു കാര്യം കേരളത്തിൽ കൊണ്ടുവന്നിട്ട് എന്തിനാണ് സ്പർദ്ധ ഉണ്ടാക്കുന്നത് അതുകൊണ്ട് ഈ സിനിമ നിയമപരമായി പിന്നെ തടയുക എന്നുള്ളത് ആ നിയമത്തിൻ്റെ വഴി നമ്മൾ നോക്കുന്നുണ്ട് ഇപ്പോൾ ഇതിപ്പോൾ സുപ്രീംകോടതി പോയല്ലോ സുപ്രീംകോടതിയുടെ അഭിപ്രായം പറഞ്ഞല്ലോ ചീഫിനെ കാണാൻ പറഞ്ഞല്ലോ അതുകൊണ്ട് നിൽക്കട്ടെ അത് സംസ്ഥാന ഗവൺമെൻറ്റും ആ കാര്യം ഞങ്ങൾ നിയമപരമായി പരിശോധിക്കുന്നുണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഞങ്ങളുടെ വകുപ്പിൻ്റെ കൃത്യമായ അഭിപ്രായം ഞാൻ പറഞ്ഞു കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ മതേതരവാദികൾ ജനാധിപത്യവാദികൾ ഈ നാട്ടിൽ ഈ ഐക്യവും സമാധാനവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇത് ബഹിഷ്കരിക്കണം ഇവിടെ സമാധാനപരമായ അന്തരീക്ഷമുള്ള നാടല്ലേ ഇന്ത്യയിൽ വറിയല ഉണ്ടാകാത്ത ഏക സ്റ്റേറ്റ് അല്ലേ കേരളം നിങ്ങളിപ്പോൾ കണക്ക് വന്നല്ലോ കേന്ദ്ര കണക്ക് വന്നല്ലോ ഉത്തർപ്രദേശ് എത്ര വർഗീയലാ നടന്നു ഗുജറാത്ത് കർണാടക എല്ലാം വർഗീയലാ നടക്കല്ലേ ഒരു വർഗീയലാവും ഇല്ലാത്ത നാട്ടിൽ 32,000 ആരെയാണ് ഉദ്ദേശിക്കുന്നത് 32,000 മുസ്ലിം വനിതകൾ ഇതല്ലേ പറയുന്നത് അല്ലെങ്കിൽ മറ്റു വിഭാഗത്തിൽപ്പെടുന്ന വനിതകളെ മറ്റു വിഭാഗത്തിൽപ്പെടുന്നവർ കല്യാണം കഴിച്ചു കൊണ്ടുപോയി തീവ്രവാദത്തിൽപ്പെട്ടു ഇതല്ലേ പറയുന്നത് ഈ ശുദ്ധ അസംബന്ധ കള്ളത്തരം അത് കേരളത്തിൽ വിലപ്പോകില്ല ഇത് കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തെ കലുഷിതപ്പെടുന്നതാണ് ഇതിനൊരു രാഷ്ട്രീയ അജണ്ടയുണ്ട് പ്രബുദ്ധ കേരളം തള്ളിക്കളയും അതുകൊണ്ട് ഇത് കാണാതെ ബഹിഷ്കരിക്കുക തള്ളിക്കളയുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട് കക്കുകളി എന്നൊരു നാടകം വന്നിട്ടുണ്ട് അത് ക്രൈസ്തവ സന്യാസ സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുന്നതാണ് ആക്ഷേപം ഇപ്പൊ ക്ലിമീസ് ബാവ KCPC പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട് വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുന്നു പറയുന്നു അത്തരത്തിലൊരു പരിശോധന ഉണ്ടാകുമോ ഇല്ല പരിശോധിക്കാനൊന്നുമില്ല ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഏത് കക്കുകളിയാണെങ്കിലും ഏത് കൊക്കുകളിയാണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല ഇവിടെ പിന്നെ ഇങ്ങനെയുള്ള നാടകം കൊണ്ട് അവതരിപ്പിച്ച് ആരെ സംരക്ഷിക്കാനാ കേരളത്തിൽ പലയിടത്ത് ഈ നാടകം നടത്തിയായിട്ടുള്ള പിന്നെ പരാതി എന്നെ ശ്രദ്ധപ്പെട്ടു ബന്ധപ്പെട്ടവരെ ഞാൻ വിളിച്ചു പറഞ്ഞു ഇത് ശരിയായ കാര്യമല്ല നമ്മളെന്തിനാണ് ഒരു മതവികാരത്തെ വിടപ്പെടുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനി ആണ് മുസ്ലിം ആണ് ഹിന്ദു ആണെങ്കിൽ അവിടെ അവർക്ക് വിശ്വാസമുണ്ട് അവർ ആചാര അനുഷ്ഠാനമുണ്ട് നമ്മളെന്തിനാണ് വികാരം വിടപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ആശയങ്ങൾ എന്താ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് ആശയങ്ങൾ പ്രയോഗിക്കേണ്ടത് സാമൂഹ്യമായ നന്മയ്ക്ക് വേണ്ടിയാണ് ആശയങ്ങൾ പ്രയോഗിക്കേണ്ടത് അപ്പോൾ ഒരു ഒരു നാടകം കൊണ്ടുവരുന്നു നാടകം കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും ഒരു സമൂഹത്തെ വേദനിപ്പിക്കരുത് അതിനോട് ഗവൺമെന്റിന് യോജിപ്പില്ല വേദനിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ യോജിപ്പില്ല നമുക്ക് ആശയങ്ങൾ പറയാം ആ ആശയങ്ങൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ സാമൂഹ്യ അന്തരീക്ഷത്തിൽ കലുഷിതമാകാത്ത ആശയങ്ങളാണ് പറയേണ്ടത് അതുകൊണ്ട് ബന്ധപ്പെട്ടവരോട് പറഞ്ഞു അങ്ങനൊരു തെറ്റായ കാര്യം അതിനകത്തുണ്ട് എന്ന് മതമേലധ്യക്ഷന്മാർ നമ്മളോട് പറയുന്നു അത് നിങ്ങൾ പരിശോധിക്കണം അത് തിരുത്തണമെന്ന് അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അത് നമ്മൾ പറയല്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം നമ്മളുമായി ബന്ധപ്പെട്ടതല്ല ഇത് പറവൂരുള്ള ഏതൊരു സ്ഥാപനമാണ് ഈ നാടൻ നിർമ്മിച്ചിരിക്കുന്നത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല പക്ഷേ ഞാൻ വ്യക്തിപരമായി തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ബന്ധപ്പെട്ടവരോട് ഞാൻ പറഞ്ഞു ഒരു സമൂഹത്തിന് വേദന ഉണ്ടാക്കുന്ന പ്രശ്നം അതിനകത്തുണ്ട് പ്രതിപാദിക്കുന്നു എന്ന് അതിൽ ബന്ധപ്പെട്ട ബിഷപ്പുമാരും മറ്റുള്ളവരും പറയുന്നു നിങ്ങളത് ഗൗരവമായി പരിഗണിച്ച് അങ്ങനൊരു സാമൂഹ്യപരമായ കലുഷിതമാകുന്ന അന്തരീക്ഷം ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു അത് പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം അത് ഞങ്ങൾ പറഞ്ഞല്ലോ അതുപോലെ തന്നെ ഇതും ഇത് നാളെ ഹിന്ദു സമൂഹത്തിനെതിരെ വന്നാൽ ഈ നിലപാട് തന്നെയാണ് ഇവിടെ ഹിന്ദുക്കൾക്കെതിരായിട്ട് ഈ പറയുന്ന ഏതെങ്കിലും ഒരു വിഭാഗം അവർ കുഴപ്പക്കാരാണെന്ന് കാണിച്ചുകൊണ്ട് നാടകം കൊണ്ട് സിനിമ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾ അംഗീകരിക്കില്ല ഇതൊന്നും കേരളത്തിൽ ചിലവാകാൻ പോകുന്നില്ലെന്ന് ഇവിടെ ഇടതുപക്ഷ രാഷ്ട്രീയം വളരെ ശക്തമാണ്
ഈ വർഗീയവാദികൾക്ക് നിയമനി സ്ഥാനം ഉണ്ടാകില്ല. ശക്തമായ നിലപാട് ഞങ്ങൾ രാഷ്ട്രീയമായി സ്വീകരിക്കും. അതാണ് ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ നാടകം പരിശോധിച്ച് പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ വിലക്കും തന്നെയല്ലേ? ഇത് വിലക്കണ്ട, ഞങ്ങൾക്ക് തന്നെ വിലക്കാൻ പറ്റുന്നത്. ഇതെല്ലാം പൗരസ്വാതന്ത്ര്യമല്ലേ, നിയമം നിൽക്കുകയല്ലേ, വിലക്കല്ലല്ലോ. ഇത് മാന്യതയുടെ പ്രശ്നമല്ലേ, ഇതൊന്നും ആവശ്യമില്ലാത്തതാണെങ്കിൽ ജനങ്ങൾ അങ്ങ് ബഹിഷ്കരിച്ചേക്കണം. പ്രശ്നം തോന്നുന്നു.